കാവ്യസഞ്ചാരം. കവികൾ സ്വന്തം ശബ്ദത്തിൽ കവിത അവതരിപ്പിക്കുന്ന പ്രത്യേക റേഡിയോ പരമ്പര. വാക്കുകൾ ചിലപ്പോൾ കേൾക്കപ്പെടുന്നതല്ല, അവ അനുഭവിക്കപ്പെടുന്നതാണ്. ഒരു കവിയുടെ ഹൃദയത്തിൽ ജനിച്ച വരികൾ അവരുടെ സ്വന്തം ശബ്ദത്തിൽ നിങ്ങളിലേക്കെത്തുന്ന അപൂർവ നിമിഷങ്ങൾ. കവിതയുടെ ഉള്ളറകളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തിക്കുന്ന ഒരു ആത്മീയ കാവ്യസഞ്ചാരം. ഏവർക്കും കാവ്യസഞ്ചാരത്തിലേക്ക് സ്വാഗതം. ഓരോ ആഴ്ചയും മലയാളത്തിന്റെ പ്രിയ കവികൾ അവരുടെ സ്വന്തം കവിതകൾ സ്വന്തം ശബ്ദത്തിൽ അവതരിപ്പിക്കുന്നു. ഇത് കവിത കേൾക്കുന്ന സമയം മാത്രമല്ല, ഒരു മനുഷ്യന്റെ ഉള്ളം കേൾക്കുന്ന സമയം കൂടിയാണ്. ഇന്നത്തെ കാവ്യസഞ്ചാരത്തിൽ നമ്മോടൊപ്പം സഞ്ചരിക്കുന്നത് സമകാലിക മലയാള കവിതയിലും ഗാനരചനയിലും സ്വന്തം ശബ്ദം സൃഷ്ടിച്ച ശ്രീ PK ഗോപി. കവിതയെ ജീവിതത്തിന്റെ ലാളിത്യത്തോടും മനുഷ്യസ്നേഹത്തോടും ചേർത്ത് മലയാളിക്ക് സമ്മാനിച്ച കവിയാണ് ശ്രീ PK ഗോപി. കവിയായും ഗാനരചയിതാവായും അദ്ദേഹം മലയാള സാഹിത്യ ലോകത്ത് വേറിട്ട സാന്നിധ്യമാണ്. നിരവധി ലളിത ഗാനങ്ങളും ചലച്ചിത്ര ഗാനങ്ങളും എണ്ണമറ്റ കവിതകളും അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. കവിതയും ബാലസാഹിത്യവും അനുഭവ സ്മരണകളുമായി 50ഓളം പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്നു. 60ലധികം പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. മഹാകവി P. കുഞ്ഞിരാമൻ നായരെ സ്മരിച്ചുകൊണ്ട് ശ്രീ PK ഗോപിയുടെ കാവ്യസഞ്ചാരം. മാന്യ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഞാൻ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം PK ഗോപി. ഇങ്ങനെ ഒരു കവിത എഴുതാനുള്ള സാഹചര്യം ഡോക്ടർ ദീപേഷ് കരിമ്പുങ്കരയുടെ കാവ്യരൂപന്റെ കാൽപ്പാടുകൾ എന്ന ഗ്രന്ഥം വായിച്ചതാണ്. അതിനു മുൻപ് ഞാൻ ആലങ്കോട് ലീലാകൃഷ്ണന്റെ പിയുടെ പ്രണയപാപങ്ങൾ വായിച്ചിരുന്നു. അന്ന് മനസ്സിൽ തോന്നിയ ഒരു കവിത മധുര കയ്പ് എന്ന പേരിൽ എഴുതുകയും അത് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തിരുന്നു. പി എൻ്റെ കാവ്യാവബോധത്തിൽ എവിടെയോ മറഞ്ഞ് ലയിച്ച് നിശബ്ദമായി കിടപ്പുണ്ട് എന്നത് എനിക്ക് ബോധ്യമുള്ള കാര്യം. അതുകൊണ്ടായിരിക്കാം ഒരു പുസ്തകം, ശ്രീ ദീപേഷിന്റെ പുസ്തകം വായിച്ചപ്പോൾ ഇങ്ങനെ ഒരു കവിതയായി അത് ലയിച്ചു ചേർന്ന് ഒഴുകിയത്. കവിത ആസ്വാദകർക്ക് സമർപ്പിക്കുകയാണ്. ആദ്യത്തെ ചൊല്ലലാണ്. ചില അപാകതകൾ വന്നേക്കാം, ക്ഷമിക്കണം. കവിതയ്ക്ക് പേരിട്ടത് അനശ്വരന്റെ ആത്മസത്രങ്ങൾ എന്നാണ്. കഴിവതും കവിത ആവർത്തിക്കാതെ സമയം ലാഭിച്ച് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. സദയം കേട്ടാലും. അനശ്വരന്റെ ആത്മസത്രങ്ങൾ. ആസുരേശ്വരം തേടി വന്ന ജ്ഞാത ദേശഭൂപടം നെഞ്ചോടു ചേർത്തവൻ, ആൽമരച്ചോട്ടിലന്തിയുറങ്ങിയോൻ ആകാശമേഘഭൂപാളമായവൻ. ആസുരേശ്വരം തേടി വന്ന ജ്ഞാത ദേശഭൂപടം നെഞ്ചോടു ചേർത്തവൻ, ആൽമരച്ചൊട്ടിലന്തിയുറങ്ങിയോൻ ആകാശമേഘഭൂപാളമായവൻ. കാവ്യബുദ്ധൻ അല്ലല്ല പ്രേമവിഡ്ഢി, ഭ്രാന്തകാമൻ പ്രളയതീർത്ഥാടകൻ. വീണിടത്താക ഗന്ധർവ വീണയിൽ വീര്യസംഗീതമൂറ്റിപ്പകർന്നവൻ. ഏകനായേഴു ലോകവും വാസന്ത കോകിലങ്ങൾക്കു ദാനം കൊടുത്തവൻ. ഓർമ്മയിൽ പൂത്ത തുമ്പയും തെച്ചിയും ഗ്രാമവേരോടെ വാരിപ്പുണർന്നവൻ. മാമലയ്ക്കും പുഴകൾക്കുമപ്പുറം മാളമില്ലാതലഞ്ഞ സാങ്കൽപ്പികൻ. മാടി മാടി വിളിച്ച നഗ്നാംബരപ്പിലിയോരോന്ന് ചുംബിച്ചു നിന്നവൻ. നീല നക്ഷത്രരാഗങ്ങൾ ഓരോന്നു ഭൂമിയിൽ പെയ്ത കണ്ണീർ കുടിച്ചവൻ. വേദനത്തിങ്കൾ നൊന്തു പിറക്കുവാൻ ഏതു രാത്രി തൊഴുത്തിലും പോയവൻ. പൂജ ചെയ്തിടത്തെല്ലാം ശിവാക്ഷര തേജസോടെ നടരാജനായവൻ. ഭാരമില്ലാതെ ജീവഗോളങ്ങളെ
ത്യാഗനൂലിൽ വലിച്ചു ബന്ധിച്ചവൻ. താണിറങ്ങും കഴുകന്റെ ചുണ്ടത്തു കോകിലങ്ങളെ പാർപ്പിച്ചു പോയവൻ. ശ്വാസനിശ്വാസ താളമാഴത്തിലെ സാഗരങ്ങൾ കടഞ്ഞു കൈകൂപ്പിയോൻ. ധ്യാനവൽമീകമെന്നു മുടച്ചവൻ, രാമകാനനം തേടി നടന്നവൻ. നൂറുനൂറഗ്നിശിക്ഷയിൽ വേവുന്ന ജീവിതാഖ്യാന രേഖ മായിച്ചവൻ. മായയേതെന്നറിയാത്ത ദർശന പാഴ്മുളങ്കാട്ടിൽ മുള്ളേറ്റു വിങ്ങിയോൻ. 1000 ക്രൗഞ്ചമൊന്നിച്ചു കേഴുന്ന ശോകസായാന്ന മൗനത്തിൽ മുങ്ങിയോൻ. ഏതു പ്രാണന്റെ പൊക്കിൾ കൊടിയിലും കാവ്യപാഥേയമുണ്ടെന്നു പാടുവാൻ. ആയുസിന്റെ മഹാശലാകയ്ക്കുള്ളിൽ ശാപമുക്തി കൊതിച്ച ദേശാടകൻ. ഭാഷയെ ശുദ്ധി ചെയ്യും ബലിത്തീയിൽ വെന്തു ചുവന്നു ജ്വലിക്കുന്ന ലോഹദണ്ഡിനെ നാരായമാക്കുന്ന യോഗവിദ്യ പഠിച്ച പാരംഗതൻ. പാമരത്വ പടുമരക്കൊമ്പുകൾ പൈമരങ്ങളായി മാറ്റും യജ്ഞങ്ങളിൽ. പാഠശാലകൾക്കപ്പുറം പാഞ്ചാല വീഥിതോറും വിയർപ്പിൽ കുളിച്ചവൻ. പാതുകം പോലുമില്ലാതെ ഭൂമിയിൽ നോവളന്നു കൊടും കാടുകേറിയോൻ. പണനാരായി മഹാരാജനായി ഏതു മാളികപ്പടിക്കെട്ടിലും നിന്നവൻ. പൂവനായും പിടയായും അംഗത്തിൽ തൂവലായുധം മാറിയണിഞ്ഞവൻ. രാവുറങ്ങാത്ത വാൾത്തലക്കാതിലേക്കായിരം കഥയൊന്നിച്ചു ചൊല്ലിയോൻ. കാറ്റുതാവളം കൊള്ളുന്ന താഴ്വരക്കാട്ടിലെങ്ങോ ചെരാതുമായി ചെന്നവൻ. കാക്കപൂച്ചകൾക്കെല്ലാം വസിക്കുവാൻ നോക്കുകുത്തിയേ പോലെ കിടന്നവൻ. ചേക്ക പറ്റുന്നിടം സ്വയം കത്തിച്ചു ചാപ്പകുത്തി കുനിഞ്ഞു ചിരിച്ചവൻ. ആത്മഭീരുത്വമെല്ലാം ഉപേക്ഷിച്ച് സ്വാസ്ഥ്യകാമന പാമ്പിനെ ചുറ്റിയോൻ. കാടുകേറി കലമാന്റെ കൊമ്പിലെ കാളിദാസ കടക്കണ്ണു തേടിയോൻ. കാവുതോറും കടുന്തുടിച്ചത്തങ്ങൾ ഓണവില്ലിൽ പകർന്നാടി നിന്നവൻ. ഭാരതപ്പുഴയ്ക്കപ്പുറം ഇപ്പുറം പാലമില്ലാതെ കാൽനട പോയവൻ. പാതിരാപ്പുള്ളു പാടുന്ന ഗീതയ്ക്ക് പാപപുണ്യ പരിഭാഷ നൽകിയോൻ. കാറ്റിനൊപ്പം കടലിനൊപ്പം ഒരേ വേഷ്ടി ചുറ്റുന്ന വേനലായി തീർന്നവൻ. മേൽവിലാസങ്ങൾ മാറിയിട്ടും ഒരേ കാവ്യശാലയിൽ പേരൊപ്പു ചാർത്തിയോൻ. 4 ദിക്കിലും നൂലുകെട്ടിച്ചുറ്റി മോചനത്തിന്റെ ഭോഗച്ചിലന്തിയായി രാവിലെങ്ങോ പറന്നു കുടുങ്ങുന്ന പ്രാണിയോട് പ്രണയമുണ്ടായവൻ. ഏതുപോരിലും തോൽക്കാനൊരുമ്പെട്ടു വേദനച്ചോര ഊറ്റിക്കൊടുത്തവൻ. ഏരകപ്പുല്ലിലെന്നും തലവെച്ചു തീരഭൂമിയെ കെട്ടിപ്പുണർന്നവൻ. മഞ്ഞുപോകാത്ത കാൽപ്പാടുകൾക്കകത്തേക സാക്ഷിയായി മുദ്ര പതിച്ചവൻ. ആമയായും മുയലായും ഓർമ്മയിൽ വീണുറങ്ങിയുമോടിയും തീർത്തവൻ. കാട്ടുതേൻ തുള്ളിയൂറ്റിക്കുടിക്കുവാൻ പാട്ടുപോലും മറന്ന പ്രേതാത്മനെ കൂട്ടിരുത്തി കരടിക്കൊടും ഗുഹ പൂട്ടിവെച്ചു പുണർന്നു പുളഞ്ഞവൻ. അഴിയോടു കടം കൊണ്ട മുത്തിനെ പുഴിയിൽ വെച്ചു മണ്ണിട്ടു മൂടിയോൻ. പുഴിയോടു മനം നൊന്തു വാങ്ങിയതാഴിയിൽ തൂവി മിണ്ടാതെ പോയവൻ. കൂട്ടിലിട്ട കിളികളെ കൊണ്ടത്ര ചിട്ടുകൊത്തിയെടുപ്പിച്ച ഭാഗ്യവാൻ. ചാട്ടവാറു സ്വയമാഞ്ഞടിച്ചവൻ. ചീറ്റി വീണ നിണത്തിൽ കുളിച്ചവൻ. ക്ഷേത്രവാതിലിൽ ചെന്നു പാപത്തിന്റെ തീർത്ഥധാര ശിരസിലൊഴിച്ചവൻ.
കാത്തിരുന്നവരാരെന്നു നോക്കാതെ മോക്ഷയാത്രയ്ക്കിറങ്ങിത്തിരിച്ചവൻ. സോമവേഴാമ്പലൊക്കെയും നാവിന്റെ വേനലാറ്റി കുടിച്ചു കേഴുന്നിടത്തേഴു രാഗങ്ങൾ ഒന്നിച്ചു മീട്ടുന്ന കാവ്യവീണയിൽ നെറ്റിമുട്ടിച്ചവൻ. സ്നേഹബന്ധങ്ങൾ അന്തരാത്മാവിലെ ഏകനായക കൈപ്പിൽ തിളയ്ക്കവേ ദൂരദൂരമറഞ്ഞുപോകും കാവ്യതാരകത്തെ പിടിക്കുവാനോടിയോൻ. നീലവാർ മുടിക്കെട്ടഴിക്കും മോഹലീലകൾക്കു മുഖാമുഖം കാണുവാൻ മാമലകൾക്കുമപ്പുറം താഴ്വരത്തീയിലാളും കരിമ്പനയായവൻ. ഓർമ്മ പെറ്റിട്ട ചാപിള്ളകൾ പോലെ സ്മാരകാക്ഷരശിലുപേക്ഷിച്ചവൻ. നാഥനില്ലാത്ത മക്കളെ കൈവിട്ട് നാടുതോറും കരുണ പെയ്യിച്ചവൻ. ജീവജാലങ്ങളൊക്കെ നിഴൽപ്പടം മാറിയെത്തും പുലർകാലവേളയിൽ കിറിയിട്ട കടലാസു തുണ്ടിലെ കാവ്യദേവിയെ കണ്ടു കാമിച്ചവൻ. കൊട്ടകൊത്തള സ്ഥാനങ്ങൾ ഭേദിച്ച കാറ്റുചിഹ്നം വിളിക്കുന്ന സന്ധ്യയിൽ പൂട്ടിയിട്ട മഹാസത്രവാതിലിൽ കാത്തിരുന്നു മുഷിഞ്ഞു കരഞ്ഞവൻ. താമരപ്പൂവിടർത്തി മുന്നിൽ വെച്ചു ചേറിൽ മുങ്ങിക്കുളിച്ചു കയറിയോൻ. സാരസർവം ചവച്ചു തുപ്പി വെറും പാരവശ്യപരം ജ്യോതിയായവൻ. ഭാഗ്യനിർഭാഗ്യ നിർവാണ യുക്തിയിൽ പാനപാത്രം നിറച്ച മഹാസുരൻ. ദാനമോരോന്നെടുത്തു കൊടുത്തവൻ, യാചനയ്ക്കു ബലിയിട്ടു നൽകിയോൻ. കേസരിസ്ഥാനമുള്ള പീഠങ്ങളെ മൂഷികക്കോലമെന്നു കൽപ്പിച്ചവൻ. പാർവണപ്പീലി ചൂടിച്ച വിഗ്രഹം പാഴ്ശിലാരൂപമെന്നു ജൽപ്പിച്ചവൻ. കാറ്റിനൊപ്പം കരിയിലയായവൻ, ചൂട്ടിനൊപ്പം ചുരം കേറി വന്നവൻ. കാൽപ്പനിക കരിക്കിന്റെ ഉള്ളിലെ നാട്ടുശീലിലലിഞ്ഞു നുരഞ്ഞവൻ. വേലപൂരങ്ങളൊന്നിച്ചെഴുന്നള്ളും ആദിഘോഷപുരാവൃത്ത ശംഖുകൾ ഏകശ്വാസത്തിലൂതുവാൻ അത്ഭുത പ്രാണനുള്ളിൽ നിറച്ച പ്രാപഞ്ചികൻ. ആലയിൽ ധ്യാനമംഗളം ചൊല്ലിയോൻ, ആദിവ്യാധികൾക്കുള്ളിൽ ചിരിച്ചവൻ. ആകെ അസ്വസ്ഥരാത്രിയെ കുമ്പിട്ടു സൂര്യകുങ്കുമം പൂശിയുദിച്ചവൻ. ആകെ അസ്വസ്ഥരാത്രിയെ കുമ്പിട്ടു സൂര്യകുങ്കുമം പൂശിയുദിച്ചവൻ. വീണുരുണ്ടു വിലപിച്ച മണ്ണിനെ തോളിലേറ്റി തെരുവിലാടിച്ചവൻ. ശ്ലോകപാണ്ഡിത്യ ഭാഷകൾ നീറ്റുന്ന ശോകപാതാള പാത കണ്ടെത്തിയോൻ. അവണിക്കളം കണ്ടാൽ അതിൽ കൊച്ചുപൂവുപോലെ ഒതുങ്ങിക്കിടന്നവൻ. മൂലയിൽ ക്ലാവുമൂടും വിളക്കിനായി ദീപമോരോന്നു മൂതിക്കൊളുത്തിയോൻ. ആരറിഞ്ഞു കൊടിപ്പടം താഴുന്ന ശൂന്യരംഗം അമാവാസി മൂടുന്ന നേരമെത്ര അനായാസം ഓടിവന്നേതു ജീവനും കൊത്തി വിഴുങ്ങുന്നു. ആരെടുക്കുമുടമസ്ഥനില്ലാതെ താഴെ വീഴുന്ന കൽക്കണ്ടമുത്തുകൾ ആരുപാറ്റിക്കൊഴിക്കും മലയാള നാദനന്മണിപ്പൂനിലാക്കൊയ്ത്തുകൾ. ജീവിതോന്മാദ തൃഷ്ണയ്ക്കു കർപ്പൂര കാവ്യദീപ്തി പകർന്ന പരാജിതൻ. ഈ വഴിയെ ജയിച്ചു മടങ്ങുന്ന ശാന്തനിർവാണ യാത്രയോർക്കുന്നു ഞാൻ. ഭൂതധാത്രിയെ നിനക്കു നൽകാൻ നിളാതീരസായാന്നമേതോ മുകിൽ പൊതി തഴവെച്ചു മറഞ്ഞു പോകുന്നതു കാലമല്ലാതെ മറ്റാരു കാണുവാൻ. ചേതനത്തിങ്കളിപ്പോൾ രഥോത്സവ വിധി പിന്നിട്ടു താമരത്തോണിയിൽ 100 ലാവണ്യമന്ത്രം ജപിക്കുന്ന മേഘരൂപൻ
അനശ്വരൻ നമ്മളിൽ. ചേതനത്തിങ്കളിപ്പോൾ രഥോത്സവ വിധി പിന്നിട്ടു താമരത്തോണിയിൽ. 100 ലാവണ്യമന്ത്രം ജപിക്കുന്ന മേഘരൂപൻ അനശ്വരൻ നമ്മളിൽ. കവിത വായിക്കുമ്പോൾ നമ്മൾ അർത്ഥം മനസ്സിലാക്കും. പക്ഷേ കവി വായിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ആത്മാവാണ്. ഇന്നത്തെ കാവ്യസഞ്ചാരം ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും നേരം കാവ്യസഞ്ചാരത്തിൽ കവിതയുമായി എത്തിയത് ശ്രീ PK ഗോപി. അടുത്ത ആഴ്ച മറ്റൊരു കവിയുമായി മറ്റൊരു കവിതയുമായി വീണ്ടും കേൾക്കാം. കേട്ടുകൊണ്ടേയിരിക്കൂ റേഡിയോ മാക്ഫാസ്റ്റ് 90.4, നാട്ടുകാർക്ക് കൂട്ടായി.